want to shine like a sun, you should burn like a sun first. Okay. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും കേട്ടിട്ടുള്ള ഒരു കോട്ടാണ് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണത്. നിങ്ങൾക്ക് സൂര്യനെ പോലെ പ്രകാശിച്ച് നിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സൂര്യൻ്റെ പോലെ അത്ര എഫക്റ്റീവായിട്ട് ജ്വലിക്കണം എന്നാണ്. അത്രയും കത്തി നിന്നാൽ മാത്രമാണ് നമുക്ക് നല്ലപോലെ പ്രകാശം തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് തോട്ടോട് കൂടി തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സെക്ഷനാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ തന്നെ ഭാഗമായിട്ട് വരുന്ന ഇമ്പോർട്ടൻറ്റ് ആർട്ടിക്കിൾസിനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ആർട്ടിക്കിൾസ് ഉണ്ട്, നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഇമ്പോർട്ടൻ്റ് ആണ്. പി എസ് സിക്ക് മാത്രമല്ല, പി എസ് സി എസ് എസ് സി എസ് എസ് സി അതുപോലെ എൻ ടി പി സി അങ്ങനത്തെ എക്സാം ഒക്കെ ഉണ്ടല്ലോ. ജി കെ പൊളിറ്റി ഒരു ഭാഗമായിട്ട് വരണം, സിവിൽ സർവീസ് ഒഴിച്ചിട്ടോ പൊളിറ്റി ഒരു ഭാഗമായിട്ട് വരണം. എല്ലാ എക്സാമിനും അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് നമുക്ക് ആർട്ടിക്കിൾസ് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത്. അപ്പൊ നമുക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ടിക്കിൾസ് നമുക്ക് പഠിച്ചു വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നല്ലൊരു ഏരിയ ആണ്, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത ഒരു വിഷമം വരില്ല. അപ്പൊ നമുക്ക് കുറച്ച് ആർട്ടിക്കിൾസ് ഒരു മൂന്ന് വീഡിയോയിലായിട്ട് പഠിക്കാം. ഓക്കെ, ഈ വീഡിയോയിൽ കുറച്ച് ആർട്ടിക്കിൾസ് ഇൻക്ലൂഡ് ചെയ്തിട്ടിട്ട് അങ്ങനെ ഒരു മൂന്ന് വീഡിയോ ആയിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സകല ആർട്ടിക്കിൾസും പഠിച്ചെടുക്കാം. അപ്പൊ നമുക്ക് വൈകാതെ ആർട്ടിക്കിളിലേക്ക് പോകാം. പിന്നെ എനിക്ക് സജഷൻ പറയാനുള്ളതെങ്കിൽ ഇപ്പോൾ ആർട്ടിക്കിൾ പാർട്ട് ഷെഡ്യൂൾ ഇത് പഠിക്കാതെ എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, അപ്പോൾ അതുകൊണ്ട് പഠിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആർട്ടിക്കിൾസ് ഇൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. ആർട്ടിക്കിൾ ഒന്ന് എന്ന് പറയുന്നത് ഇന്ത്യ ദാറ്റ് ഇസ് ഭാരത് ഷാൽ ബി യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഒന്ന് എന്ന് പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് സ്റ്റേറ്റ്, നമ്മുടെ 28 സ്റ്റേറ്റും 8 യൂണിയൻ ടെറിട്ടറിയും എല്ലാം കൂടി ഒരു യൂണിയൻ ആയിട്ടാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ ഒന്നാമത്തെ ആർട്ടിക്കിൾ പറയുന്നത്. ഓക്കെ, അടുത്തത് പഠിക്കാനുള്ള ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 3 ആൻഡ് ആർട്ടിക്കിൾ 4 ആണ്. മൂന്നും നാലും ആർട്ടിക്കിളാണ് നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നും നാലും ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ഫോർമേഷൻ ഓഫ് ന്യൂ സ്റ്റേറ്റ് ആണ്, പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 3 ആൻഡ് ആർട്ടിക്കിൾ 4 എന്ന് പറയുന്നത്. ഇതിനകത്ത് അതൊരു ചെറിയൊരു ഡിഫറൻസ് ആണുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആർട്ടിക്കിൾ പറയുന്നത് ഉള്ള സ്റ്റേറ്റിനെ ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് സ്റ്റേറ്റ് ആക്കുന്നതാണ്, ഇപ്പൊ തെലങ്കാനയൊക്കെ ഉണ്ടാക്കിയ പോലെ. അടുത്തൊരു ആർട്ടിക്കിൾ പറയുന്നത് ഇന്ത്യയുടെ ഭാഗമല്ലാത്ത ഒരു ടെറിട്ടറിനെ ഇന്ത്യയോട് ചേർത്ത് പിന്നീട് നമ്മൾ അതിനൊരു സ്റ്റേറ്റ് ആക്കുന്നതാണ് അടുത്ത ആർട്ടിക്കിൾ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നും നാലും ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോർമേഷൻ ഓഫ് ന്യൂ സ്റ്റേറ്റ്സ് ആണ്, പുതിയ സംസ്ഥാനങ്ങളിലെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആണ്. അടുത്ത ആർട്ടിക്കിൾ എന്ന് പറയുന്നത് നമുക്ക് പഠിക്കാനുള്ളത് ആർട്ടിക്കിൾ 14 ആണ്. 14 പറയുന്നത് ഈക്വാലിറ്റി ബിഫോർ ലോ, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 14, ഈക്വാലിറ്റി ബിഫോർ ലോ. ആർട്ടിക്കിൾ 15 പറയുന്നത് അബോളിഷൻ ഓഫ് ഡിസ്ക്രിമിനേഷൻ ആണ്, നമ്മുടെ ബർത്ത് പ്ലേസ്, കാസ്റ്റ്, സെക്സ് അങ്ങനെ യാതൊരു തരത്തിലുള്ള വിവേചനങ്ങളും ഇന്ത്യൻ സിറ്റിസണിന്റെ ഇടയ്ക്ക് വരാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 15 എന്ന് പറയുന്നത്. അടുത്തൊരു ആർട്ടിക്കിൾ പറയുന്നത് ആർട്ടിക്കിൾ 16 ആണ്, ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഇൻ പബ്ലിക് എംപ്ലോയ്മെന്റ്. ഓക്കെ, അവസര സമത്വം എന്നാണ് അതിന്റെ മലയാളം, അവസര സമത്വം. ഓക്കെ, ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഇൻ പബ്ലിക് എംപ്ലോയ്മെന്റ്. അടുത്തൊരു ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 17 ആണ്. 17 പറയുന്നത് നമുക്കെല്ലാവർക്കും ഏറ്റവും ഫെമിലിയറായ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 17 ആണ്. എന്താണ് ആർട്ടിക്കിൾ 17 പറയുന്നത്? അൺടച്ചബിലിറ്റി, അബോളിഷസ് ഓർ പ്രൊഹിബിറ്റ്സ് അൺടച്ചബിലിറ്റി എന്നാണ് പറയുന്നത്. അതായത് തൊട്ടുകൂടായ്മ, അയിത്തം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്ത്യയിൽ വെച്ച് ഒപ്പിച്ചുകൂടാ എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17 എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിന് കണക്ടഡ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് മഹാത്മാഗാന്ധിക്ക് ജയ് എന്ന് പറഞ്ഞുകൊണ്ട് പാസാക്കിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17 എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് പറയാനുള്ള ഒരു ആർട്ടിക്കിളാണ് 18, ആർട്ടിക്കിൾ 18 എന്ന് പറയുന്നത് അബോളിഷസ് ടൈറ്റിൽ എന്നാണ്. അതായത് തലക്കെട്ടുകൾ എന്നാണ് നമുക്ക് മലയാളത്തിൽ വരിക. നമ്മുടെ പേരിന്റെ മുന്നിലോ പിന്നിലോ അക്കാഡമിക് ടൈറ്റിലുകളോ മിലിറ്ററി ടൈറ്റിലുകളോ അല്ലാതെ വേറെ ഒരു തരത്തിലുള്ള ടൈറ്റിലുകളും പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 18. നമുക്ക് എങ്ങനെ പഠിക്കാം? 18 ടൈറ്റിൽസ്. ഓക്കെ, 18 ടൈറ്റിൽസ് അങ്ങനെ ചേർത്ത് പഠിക്കാം. അപ്പൊ അതാണ് 18-ാമത്തെ ആർട്ടിക്കിൾ പറയുന്നത്. നമുക്ക് ഇത്രയും ആർട്ടിക്കിളെ ഒന്ന് വേഗം സമറൈസ് ചെയ്ത് പറയാം. ആർട്ടിക്കിൾ 1 യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് പറയുന്നത്, ഇന്ത്യ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണെന്ന് പറയുന്ന ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 3 and 4 പറയുന്നത് ഫോർമേഷൻ ഓഫ് ന്യൂ സ്റ്റേറ്റ്സുകളെ കുറിച്ചിട്ടാണ്. അതുപോലെ പിന്നെ പഠിച്ചത് ആർട്ടിക്കിൾ 14 ആണ്, ഈക്വാലിറ്റി ബിഫോർ ലോ. അടുത്തത് പഠിച്ചത് 15, അബോളിഷൻ ഓഫ് ഡിസ്ക്രിമിനേഷൻ. അടുത്തത് പഠിച്ചത് 16, ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഇൻ പബ്ലിക് എംപ്ലോയ്മെന്റ്. അടുത്തത് പഠിച്ച ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 17, അബോളിഷസ് ഓർ പ്രൊഹിബിറ്റ്സ് അൺടച്ചബിലിറ്റി. ആർട്ടിക്കിൾ 18, അബോളിഷസ് ടൈറ്റിൽ. അടുത്ത ആർട്ടിക്കിൾ നമുക്ക് പഠിക്കാം. നമ്മൾ 18 വരെയുള്ള ആർട്ടിക്കിൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒരു ആർട്ടിക്കിളും കൂടി നമുക്ക് ഇന്നത്തെ ഇതിൽ നോക്കാം. ഓക്കെ, നമുക്ക് പഠിക്കാനുള്ളത് 19 ആണ്. 19 നമുക്ക് 6 freedoms പഠിക്കാനുണ്ട്. അപ്പോ എന്താണ് 6 freedoms? നമുക്ക് ഇപ്പൊ ജനറലി ചോദിക്കുന്ന നല്ലൊരു ഏരിയ ആണ് ഈ 19 ആർട്ടിക്കിൾ 19 പറഞ്ഞത്. 19 1
ക്ലോസ് എ ബി സി ഡി ഇ എഫ് ജി അങ്ങനെ ജി വരെ ഉണ്ട് അതിനകത്ത് ആർട്ടിക്കിൾ. അപ്പൊ നമുക്ക് ചോദിക്കുമ്പോൾ 91 ക്ലോസ് സി എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രാക്ടീസ് എനി പ്രൊഫഷൻ പറയുന്നത് ഏത് ആർട്ടിക്കിൾ ആണ്, ഇങ്ങനെ തന്നെയാണ് ചോദിക്കാം. അപ്പൊ നമുക്ക് ആ 19 എയിൽ എന്താണ്, 19 ബിയിൽ എന്താണ്, അങ്ങനെ തന്നെ പഠിച്ചു വെക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ നമുക്ക് ഈ 6 ഫ്രീഡത്തിനെയും ഒരുമിച്ച് പഠിച്ചു വെക്കാം. പിന്നെ ഒരു കാര്യം നോട്ടീസ് ചെയ്തു, ഞാൻ എ ടു ജി വരെ പറഞ്ഞു, അപ്പൊ ഇനി ഇത് 6 ഫ്രീഡ് ആവുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് അടുത്തൊരു കാര്യം നോക്കാനുള്ളത്. നമുക്ക് ഇതിൽ ആർട്ടിക്കിളില് എ തൊട്ടിട്ട് ജി വരെ ഉണ്ട്, ബട്ട് എന്തില്ല, അതിനകത്ത് എഫ് ഇല്ല. എഫ് എങ്ങോട്ട് പോയപ്പോ? നമ്മൾ എല്ലാരും കുറെ പറഞ്ഞിട്ടുള്ള സാധനമാണ് റൈറ്റ് ടു പ്രോപ്പർട്ടി, അല്ലെ, സ്വത്ത് അവകാശം. അതിപ്പോ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിലിംഗ് പറയാം. അത് ഞാൻ ആർട്ടിക്കിൾസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ 19 ആർട്ടിക്കിളില് നമുക്ക് ഇപ്പൊ പഠിക്കാനുള്ളത് 6 ഫ്രീഡംസ് ആണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ തന്നെ എഴുതി വെക്കാം, എ ബി സി ഡി ഇ എഫ് ജി. ഓക്കെ, ഇങ്ങനെ ജി വരെയുള്ള ആർട്ടിക്കിൾ ഉണ്ട്. അതിൽ നമ്മൾ എന്താണ് പറയുന്നത്, റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ. റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ആണ് എയില് പറയുന്നത്. അതുപോലെ ബി എന്ന് പറയുന്നത് റൈറ്റ് ടു അസംബിൾ പീസ്ഫുള്ളി. ഓക്കെ, റൈറ്റ് ടു അസംബിൾ പീസ്ഫുള്ളി എന്നാണ് ബിയില് പറയുന്നത്. അതുപോലെ സിയില് പറയുന്നത് അസോസിയേഷൻ ആണ്, റൈറ്റ് ടു അസോസിയേറ്റ് എന്നാണ് സിയില് പറയുന്നത്. അടുത്ത് നോക്കാതെ ആർട്ടിക്കിൾ 19D ആണ്. 19D പറയുന്നത് റൈറ്റ് ടു മൂവ്മെന്റ് ആണ്. നമുക്ക് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യമാണ് നമുക്ക് 19D തരുന്നത്. അതുപോലെ അടുത്തതാണ് 19E. 19E എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ടു സെറ്റിൽ എനി വേർ ഇൻ ഇന്ത്യ. നമുക്ക് ഇന്ത്യയിൽ എവിടെയും സെറ്റിൽ ചെയ്യാനുള്ള താമസിക്കാനുള്ള അവകാശമാണ് നമുക്ക് 19E തരുന്നത്. അടുത്തതാണ് 19F. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇപ്പോൾ 19F നമുക്ക് ഇല്ല. ഓക്കെ, ഇപ്പൊ നമുക്ക് 19F ഇല്ല. അവിടെ ഉണ്ടായിരുന്നത് റൈറ്റ് ടു പ്രോപ്പർട്ടി ആയിരുന്നു, സ്വത്ത് അവകാശമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആയിരുന്നു. നമ്മളത് അമെൻഡ് ചെയ്തിട്ട് എടുത്തു മാറ്റി 300A കൊണ്ടുവച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലീഗൽ റൈറ്റ് മാത്രമാണ് എന്ത്, സ്വത്ത് അവകാശം അല്ലെങ്കിൽ റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ആർട്ടിക്കിൾ 19F ആണ് റൈറ്റ് ടു പ്രോപ്പർട്ടി നമ്മൾ എടുത്തു മാറ്റി, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ല ലീഗൽ റൈറ്റ് ആട്ടിരിക്കുന്നത്, 300A ഇപ്പോൾ അത് ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എഫ് ഇല്ല. അടുത്തത് ജി. ജി എന്ന് പറയുന്നത് പ്രാക്ടീസ് എനി പ്രൊഫഷൻ, നമുക്ക് ഇഷ്ടമുള്ള എന്ത് ജോലിയും പ്രാക്ടീസ് ചെയ്യാൻ അല്ലെങ്കിൽ ചെയ്യാനുള്ള അവകാശം നമുക്ക് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് 19 പറയുന്ന എ ടു ജി വരെയുള്ള ആർട്ടിക്കിള്, നോട്ട് എഫ് ഇല്ല. അപ്പോൾ ഇത് നമുക്ക് സീരിയസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ തന്നെ പഠിക്കണം. അതായത് എയിൽ പറഞ്ഞ കാര്യം സിയിലോ സിയിലത്തെ കാര്യം ബിയിലോ കയറ്റി പറയാനോ ഒന്നും പറ്റില്ല. അപ്പൊ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് 19 ആർട്ടിക്കിൾ പഠിക്കാം. അപ്പൊ നമുക്ക് ഇതെങ്ങനെ പഠിക്കാം വളരെ ഈസി ആയിട്ട്. അപ്പോൾ ഇതൊരു ചെറിയ ഈസി ടിപ്പ്, നിങ്ങൾക്ക് വർക്ക് ആവുമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യാം. ഞാനൊരു സ്റ്റോറി പറയാം, ട്രൈ ടു മെമ്മറൈസ് ദ സ്റ്റോറി. ഓക്കെ, ഈ സ്റ്റോറി നിങ്ങൾ ഓർക്കാൻ ശ്രമിക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ആർട്ടിക്കിൾസിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം ആർട്ടിക്കിൾസ് പഠിക്കാം, അത് കഴിഞ്ഞിട്ട് ഈ സ്റ്റോറീസ് ഒന്ന് സ്റ്റോറീസുമായിട്ട് കണക്ട് ചെയ്ത് വെക്കാം. ആ പഠിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർത്ത് വയ്ക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 19-1 ക്ലോസിലാണ് ഇത് കിടക്കുന്നത്. അതിൽ എ ടു ജി വരെ ഉണ്ടെന്നാണ് നമ്മൾ ഓർത്ത് വയ്ക്കേണ്ടത്. എ ബി സി ഡി ഇ എഫ് ജി, അതിൽ എഫിൽ എന്തില്ല, ഇപ്പോ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് ടു പ്രോപ്പർട്ടി ആയിരുന്നു എഫിൽ ഉണ്ടായത്, നമ്മൾ അത് എടുത്ത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഇല്ല എന്ന് പ്രത്യേകം ഓർത്തിട്ട് വേണം നമ്മൾ ഈ സ്റ്റോറി ആയിട്ട് അത് കണക്ട് ചെയ്ത് പഠിക്കാം. കാരണം ഇത് ഓർത്താൽ മാത്രമാണ് നമ്മൾ സ്റ്റോറി വെച്ചിട്ട് ഈ സാധനത്തിനെ കണക്ട് ചെയ്ത് നമുക്ക് തെറ്റാതെ എഴുതാൻ പറ്റുള്ളൂ. അപ്പൊ സ്റ്റോറി ഇങ്ങനെയാണ്, ഞാൻ എന്നെ കണക്ട് ചെയ്തിട്ടാണ് പറയാ, പറ്റുമെങ്കിൽ അത് ട്രൈ ചെയ്യാം, ഇല്ലെങ്കിൽ ബൈ ഹാർട്ട് ചെയ്യാ സൗകര്യത്തിന് എങ്ങനെയാ വെച്ചാൽ അതുപോലെ ചെയ്യും. ഓക്കെ, അപ്പൊ സ്റ്റോറി ഇങ്ങനെയാണ്, ഇന്ത്യയിൽ എന്തും പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള എന്തും പറയാൻ എക്സ്പ്രസ് ചെയ്യാനുള്ള അവകാശം ഉണ്ട് എനിക്ക് ഇന്ത്യയിൽ. ഞാൻ പറയുന്നത് കേട്ട് എന്റെ കാര്യങ്ങളോട് അല്ലെങ്കിൽ എന്റെ അഭിപ്രായങ്ങളോട് അനുകൂലിച്ച് ഞാൻ ആൾ കൂടുകയാണെങ്കിൽ കൂടുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അതിനുള്ള അവകാശം എന്തുണ്ട് നമുക്ക് ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ കൂടിയ ആൾക്കാരായിട്ട് എനിക്കൊരു അസോസിയേഷനോ ഒരു ഓർഗനൈസേഷനോ ഒരു ഗ്രൂപ്പോ ഫോം ചെയ്യണം തോന്നുകയാണെങ്കിൽ അതിനുള്ള റൈറ്റും ഉണ്ട്. അപ്പൊ ഞാൻ എനിക്ക് എന്തും പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഞാൻ പറയുന്നത് അനുകൂലിച്ച് ആൾക്കാർ കൂടി കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. ആ കൂടിയ ആൾക്കാരെ കൊണ്ട് എനിക്ക് ഗ്രൂപ്പോ ഓർഗനൈസേഷനോ ഉണ്ടാക്കാനും കുഴപ്പമില്ല. ഇനി ഈ കൂടിയ ഓർഗനൈസേഷനും ആയപ്പോൾ ഞങ്ങൾക്ക് കുറെ നല്ല ഇന്നോവേറ്റീവ് തോട്ട്സ് ഒക്കെ കിട്ടി. അപ്പൊ ഞങ്ങൾ എന്ത് തീരുമാനിച്ചു, ഇന്ന് ഇന്ത്യ മൊത്തം ഒന്ന് ട്രാവൽ ചെയ്ത് കളയാം. അപ്പൊ ഇന്ത്യ മൊത്തം ഞങ്ങൾ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ട്രാവൽ ഈ അസോസിയേഷനെ കൊണ്ട് മൊത്തം ഇങ്ങനെ ട്രാവൽ ചെയ്ത് കളിക്കുകയാണ് ഇന്ത്യയിൽ. ഓക്കെ, ഇങ്ങനെ ട്രാവൽ ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ എല്ലാ ദേശത്തും പോയി പോയി അവസാനം രാജസ്ഥാനിലെത്തുമ്പോൾ എനിക്ക് തോന്നുകയാണ് ആയി നല്ല സ്ഥലം, അപ്പൊ ഞാൻ ഇവിടെ സെറ്റിൽ ചെയ്യാന്ന് വെച്ചിട്ട് ഞങ്ങൾ ആ ഗ്രൂപ്പോട് കൂടി തന്നെ അവിടെ സെറ്റിൽ ചെയ്യാണ്. അവിടെ സെറ്റിൽ ചെയ്ത് വന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചറിഞ്ഞ് അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ കണ്ടറിഞ്ഞ് വന്നപ്പോഴാണ് മനസ്സിലായത് കേരളത്തിൽ നിന്ന് നമ്മൾ പോരുമ്പോൾ ചെയ്ത ജോലിനെക്കാട്ടും ബെറ്റർ ആയിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുന്ന ജോലി വേറെയാണെന്ന്. അപ്പൊ ഞാൻ അവിടെ ആ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ ആ ഒരു ജോലി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അല്ലെങ്കിൽ അവിടെ എത്തിയപ്പോൾ എനിക്ക് വേറൊരു ജോലിയോട് പ്രിയ ഏറി വരികയാണ്. അപ്പൊ ഞാൻ ആ ജോലി അവിടെ ട്രൈ ചെയ്യാണ്. അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ജോലി ഞാൻ അവിടെ ചെയ്തു തുടങ്ങി. അപ്പൊ ഇങ്ങനെയാണ് ഇതിലെ ആർട്ടിക്കിൾ. ഇതിലെ ആർട്ടിക്കിൾ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്തൊക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്ന്. എനിക്ക് പറയണത്
എന്തും പറയാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ഞാൻ പറയുന്നത് കേട്ട് നാളെ ആള് കൂടാണെങ്കിൽ കുഴപ്പമില്ല, റൈറ്റ് ടു അസംബിൾ പീസ്ഫുള്ളി. ഈ അസംബിളാണ് ആൾക്കാരെ കൊണ്ടിട്ട് വേണമെങ്കിൽ എനിക്ക് അസോസിയേഷൻ ഉണ്ടാക്കാം, റൈറ്റ് ടു അസോസിയേറ്റ്. ഈ അസോസിയേഷന് വേണ്ടി നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് റൈറ്റ് ടു മൂവ്മെന്റ് അല്ലെങ്കിൽ റൈറ്റ് ടു മൂവ് എനിവേർ ഇൻ ഇന്ത്യ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്താണ് ഇങ്ങനെ പോയി അങ്ങ് രാജസ്ഥാനിൽ എത്തുമ്പോൾ എനിക്ക് അവിടെ സെറ്റിൽ ചെയ്യാൻ പോകുന്നതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതെന്താണ് റൈറ്റ് ടു സെറ്റിൽ എനിവേർ ഇൻ ഇന്ത്യ? അവിടെ എത്തിയപ്പോൾ എനിക്ക് വേറെ ജോലി ചെയ്യണമെന്ന് തോന്നി. അത് ഏത് ആർട്ടിക്കിളിലാണ് പെടാം? അതാണ് പ്രാക്ടീസ് എനി പ്രൊഫഷൻ ഇൻ ഇന്ത്യ. അപ്പൊ നമ്മൾ സിക്സ് ഫ്രീഡംസ് ഇങ്ങനെ സ്റ്റോറി ആക്കി പഠിച്ചു. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതുവരെ കളക്ട് ചെയ്തിട്ട് പഠിക്കാൻ നോക്കാം, നമുക്ക് ഓർമ്മ നിൽക്കും, എനിക്ക് നിന്നു, നിങ്ങൾക്ക് നിൽക്കുമെന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് ആദ്യത്തെ സെറ്റിൽ പഠിക്കാനുള്ള ഇമ്പോർട്ടന്റ് ആർട്ടിക്കിൾസ്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും മെമ്മറൈസ് ചെയ്യാൻ ശ്രമിക്കാം, നോട്ട് ചെയ്ത് വയ്ക്കാം. ഓക്കെ, ബാക്കി ആർട്ടിക്കിൾസ് നമുക്ക് വരും വീഡിയോയിൽ നോക്കാം. എല്ലാവരും സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.